ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മപ്പാസ് ആണ് അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു തരാം ആദ്യം ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട് കുറച്ച് ചിക്കൻ ആണ് എടുത്തിട്ടുള്ളത് കാരണം മക്കൾക്ക് വേണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഡിന്നറിന് വേണ്ടി പ്രിപ്പയർ ചെയ്തതാണ് ഞാൻ കുഞ്ഞു പീസാക്കിയാണ് എടുത്തിരിക്കുന്നത് ചിക്കൻ ഈ ഒരു ടൈപ്പിന് എടുത്താൽ മതി അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അധികം നേരമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല ഒരു 5 മിനിറ്റ്സ് ഒക്കെ വെച്ചിരുന്നാൽ മതി ആ സമയത്തിൽ നമുക്ക് ബാക്കിയുള്ള പ്രിപ്പറേഷൻ ചെയ്യാം ഇന്ന് ഞാൻ ചിക്കൻ മപ്പാസ് ചെയ്യുന്നത് മൺചട്ടിയിലാണ് ചെയ്യുന്നത് നല്ല ടേസ്റ്റാണ് മൺചട്ടിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം മൺചട്ടി ചൂടായിട്ടുണ്ട് ഞാൻ അതിലേക്ക് ആദ്യം വെളിച്ചെണ്ണ അരിച്ചു കൊടുക്കുകയാണ് വെളിച്ചെണ്ണയാണ് മപ്പാസിന് ഏറ്റവും ടേസ്റ്റ് വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ മാത്രം വേറെ എണ്ണ യൂസ് ചെയ്താൽ മതി എണ്ണ ഒന്ന് ചൂടാവട്ടെ എണ്ണ ചൂടായിട്ടുണ്ട് ഞാൻ അതിലേക്ക് പട്ട ഇട്ട് കൊടുക്കുകയാണ് ഗരം മസാല ഉണ്ടെങ്കിൽ അത് ഉള്ളി വഴറ്റുന്ന കൂട്ടത്തിൽ ഇട്ടാലും മതി ഞാനിപ്പോൾ എണ്ണയിൽ പട്ട ഇട്ട് കൊടുത്തു ഗ്രാമ്പു ഇട്ട് കൊടുത്തു ഇനി ഒരു 3 ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട് ഇതിലേക്ക് ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം ഞാൻ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് വെളുത്തുള്ളി ചതച്ച് വേണമെങ്കിൽ ഇടാം ഇനി ജിഞ്ചർ ആഡ് ചെയ്ത് കൊടുക്കാം ഞാനിത് പല രീതിയിലും ചെയ്ത് നോക്കിയിട്ടുണ്ട് അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയാണ് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതുമാണ് ഞാനിന്നിവിടെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് ഇനി ഇതിലേക്ക് ഞാൻ 2 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് അത് ഇടുകയാണ് ഇനി കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ചിക്കൻ സ്റ്റോക്കാണ് അത് ഓപ്ഷണൽ ആണ് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി പക്ഷേ കുറച്ചും കൂടി ടേസ്റ്റാണ് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയത് കൊണ്ട് ഞാനിപ്പം ചിക്കൻ സ്റ്റോക്ക് ആഡ് ചെയ്ത് കാണിക്കുകയാണ് ഇനി ഞാനിതിലേക്ക് 3 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട് അത് ഇടുകയാണ് ഇതിൽ ഞങ്ങൾ ചില്ലി പൗഡർ ചേർക്കുന്നില്ല അതിന് പകരം നിങ്ങളുടെ ആവശ്യത്തിന് എരിവ് അനുസരിച്ച് പച്ചമുളക് ചേർക്കുക പിന്നെ നമ്മൾ കുരുമുളകുമാണ് ആഡ് ചെയ്യുന്നത് ഞാനിവിടെ ഒരു 3 പച്ചമുളക് ചേർത്തിട്ടുണ്ട് നല്ല എരിവുള്ള പച്ചമുളകാണിത് ഞാനിത് മൂടി വെച്ചിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം ആ ഉള്ളി ഏകദേശം ആയിട്ടുണ്ട് നന്നായിട്ട് വഴണ്ട് വരേണ്ട ആവശ്യമില്ല ഇതിലേക്ക് ഞാൻ ഒരു ടൊമാറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട് അത് ആഡ് ചെയ്ത് കൊടുക്കാം ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം ആ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം പെരിഞ്ചീരകപ്പൊടി ഞാൻ 1 ടീസ്പൂൺ പെരിഞ്ചീരകം ആഡ് ചെയ്തിട്ടുണ്ട് പൊടിയാണ് ആഡ് ചെയ്തത് കുറച്ച് മഞ്ഞ ആഡ് ചെയ്ത് കൊടുക്കാം അതൊരു കുറച്ച് മതി ഞാൻ ഇനി ഇതിലേക്ക് ഒരു 1 ടീസ്പൂൺ ഉണ്ട് ഇത് കുരുമുളക് പൊടിയാണ് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യാണ് ഞാൻ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം പൊട്ടറ്റോ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം ഇനി ഞാനിത് വേവിക്കുന്നത് വെള്ളത്തിലല്ല തേങ്ങാപ്പാലിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത് അതാണ് ടേസ്റ്റ് കൂടുതൽ അതിന് ഞാനിവിടെ തേങ്ങയുടെ 1-ാം പാലും 2-ാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട് ആദ്യം ഞാൻ 2-ാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് ഉപ്പ് കുറവാണ് അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് നേരത്തെ ആഡ് ചെയ്യുമ്പം ശ്രദ്ധിക്കുക സ്റ്റോക്ക് ഇടുന്നവർ സ്റ്റോക്കിൽ കുറച്ച് ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പ് കാണും അപ്പോൾ അതനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ ഇനി അടച്ചു വെച്ച് കൊടുക്കാം അത് നന്നായിട്ട് തിളക്കട്ടെ ചെറു തീയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് ചിക്കൻ മപ്പാസ് എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം
കുറച്ചുകൂടി വേവാനുണ്ട്. ഓക്കെ, അത് അവിടെ വേവട്ടെ, നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് തുറന്ന് നോക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നാം പാല് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഒന്നാം പാല് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു തിള തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിലേക്ക് താളിച്ചൊഴിക്കണം. ഇനി താളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, അതിലേക്ക് ഞാൻ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തു. ഇനി മപ്പാസിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കമൻ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു എപ്പിസോഡാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് ഇതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. ഓക്കെ, വീണ്ടും വേറൊരു എപ്പിസോഡുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും ഇറ്റ്സ് ബൈ ഫ്രം AK. താങ്ക് യു സോ മച്ച്. Thank you.